ഇന്ന് വന്നിരിക്കുന്ന പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഒരു 3D മോഡലാണ്. നമ്മൾ അതിനെ ടെക്സ്ചറിങ് ചെയ്യാൻ പോവുകയാണ്. മോഡൽ ഫയൽ ഇനി FBX OBJ ഫയൽ ആക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സബ്സ്റ്റൻസിൽ ടെക്സ്ചർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഫയൽ FBX ആക്കി. ഫയൽ ഞാൻ ക്ലീനപ്പ് ചെയ്തു കേട്ടോ. അതിൻ്റെ ടോപ്പോളജി ശരിയാക്കി, അതിൻ്റെ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് നമ്മുടെ FBX ഫയൽ ഞാൻ സബ്സ്റ്റൻസിൽ ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് ഞാൻ ചെയ്ത് ബേക്ക് ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. അതിനുശേഷം ഡേറ്റ് കൊടുത്തു, സ്ക്രാച്ച് കൊടുത്തു, അങ്ങനെ മുതലായ എല്ലാം ഞാൻ കൊടുത്തു. ഒരുപാട് സമയം എടുത്തു കേട്ടോ എൻ്റെ ടെക്സ്ചറിങ് അവസാനിക്കാൻ. എൻ്റെ മോഡലിൻ്റെ ഔട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.